ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. ഫ്രം ജാപ്പ ഹിയർ. ഒരു കമന്റ് കണ്ടിരുന്നു, പെട്ടെന്നുണ്ടാകുന്ന ശബ്ദങ്ങൾ, വലിയ ശബ്ദങ്ങൾ മുയലുകൾക്ക് പ്രശ്നമാണോ? തീർച്ചയായും മുയലുകൾ അത് ബാധിക്കും. അതൊരു പ്രശ്നം തന്നെയാണ്. ഏതൊരു പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട് അല്ലേ? അതുപോലെ ഇതിനും ഒരു പരിഹാരമുണ്ട്. എന്തെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ നല്ല രീതിയിൽ നല്ല മഴയും നല്ല ഇടിയൊക്കെ വെട്ടിയിരുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ മുയൽക്കൂടുകളിൽ എന്താണ് സംഭവിച്ചത്? അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ പെട്ടെന്നുണ്ടാകുന്ന ശബ്ദങ്ങൾ, ഇടിമുഴക്കം, അതുപോലെ പടക്കം പൊട്ടുക, നായകൾ ഉച്ചത്തിൽ കുരക്കുക, ഇങ്ങനെയുള്ള വലിയ വലിയ ശബ്ദങ്ങൾ മുയലുകളെ നന്നായിട്ട് ബാധിക്കും. അവർക്ക് പെട്ടെന്ന് പേടിയുണ്ടാവും. പ്രത്യേകിച്ച് ഗർഭകാലത്ത് അവർക്ക് നല്ലോണം എഫക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഗർഭകാലം എന്ന് ഉദ്ദേശിക്കുന്നത് അവരുടെ പ്രസവ ദിവസങ്ങളിലാണ് ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പ്രസവത്തിന് അത് പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമുക്കൊരിക്കലും ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ, ഇടിമുഴക്കങ്ങൾ നമുക്കൊരിക്കലും തടയാൻ കഴിയുമല്ലോ. അപ്പോൾ അതിനൊരു പ്രതിവിധി ഉണ്ട്. എന്തെന്നുള്ള വഴി പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ ശബ്ദങ്ങൾ പ്രസവം അടുത്ത മുയലുകൾ കേട്ട് കഴിഞ്ഞാൽ അവരത് അനുഭവിക്കാൻ ഇടയായാൽ തീർച്ചയായും അവരുടെ പ്രസവം ഫെയിൽ ആകാനുള്ള സാധ്യത കൂടുതലാണ്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ മുയൽ വളർത്തുന്നിടത്ത് മറ്റുള്ള ജീവികൾ, പക്ഷിമൃഗാദികളെ വളർത്താതിരിക്കുന്നതാണ് നല്ലതെന്ന്. അത് ശരിയാണ് പറയുന്നത്. പ്രത്യേകിച്ച് നായ, പട്ടി ഇവ കുറച്ച് കഴിഞ്ഞാൽ അവരുടെ ശബ്ദം ഇവർക്ക് താങ്ങാൻ കഴിയില്ല. അവർ പെട്ടെന്ന് പേടിക്കും. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ശാന്തമായിരിക്കുന്ന സമയത്ത് ഒരു അണ്ണാൻ പെട്ടെന്ന് ചലച്ചു കഴിഞ്ഞാൽ അവരുടെ ചെവിയൊക്കെ ഇങ്ങനെ ഉയർന്നു നിൽക്കും. അവർ ആ ശ്രദ്ധ ആ ഒരു ശബ്ദത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും. നമുക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് പറയുമ്പോൾ എനിക്കൊരു ചെറിയൊരു കഥ ഓർമ്മ വരുന്നുണ്ട്. നമ്മൾ ചെറുപ്പത്തിൽ കേട്ടൊരു കഥയാണ്. പലരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ കേൾക്കാത്തവർക്ക് വേണ്ടി ആ ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. ഒരു കാട്ടിൽ ഒരു മുയൽ തെങ്ങിന്റെ ചുവട്ട് ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. നല്ല ഉറക്കമാണ് ആള്. പെട്ടെന്ന് ആ തെങ്ങിന്റെ മണ്ടയിൽ നിന്ന് ഒരു തേങ്ങ മുയലടുത്ത് വീണു. പെട്ടെന്ന് മുയൽ ചാടി എഴുന്നേറ്റ്, ആ ശബ്ദം കേട്ടിട്ട് ചാടി എഴുന്നേറ്റ് ഒറ്റ ഓട്ട. അപ്പോൾ ഓടുന്നിടത്തൊക്കെ ആകാശം ഇടിഞ്ഞ് വീഴുന്നു പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ട് ഓടുന്നത്. അപ്പോൾ എല്ലാ ജീവികളും, എല്ലാ മൃഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാം കൂടിയും ഈ ഒരു മുയലിന്റെ പിന്നാലെ കൂടി ഓടി ലാസ്റ്റ് നമ്മളെ രാജാവ് ഉണ്ടല്ലോ, ആര്, സിംഹത്തിനടുത്തെത്തി. എന്നിട്ട് കാര്യം പറഞ്ഞു. അപ്പോൾ അങ്ങനെ മേലെ കൂക്കി. സിംഹം മേലെ കൂയിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി ഈ ഒരു മുയൽ കടന്നു തുടങ്ങിയ സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെ തേങ്ങ വീണിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്ന് വെച്ചാൽ വളരെ സെൻസിറ്റീവാണ് മുയലുകൾ. ചെറിയൊരു ശബ്ദം പോലും അവർക്കത് അറിയാൻ പറ്റും പെട്ടെന്ന് തന്നെ. അപ്പോൾ വലിയ ശബ്ദമാണ് ഇവരെ പറയേണ്ടില്ലല്ലോ. അപ്പോൾ അവർ പെട്ടെന്ന് പേടിക്കും. മുഖഭാവം നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും അവർ പേടിച്ചിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ മുയലുകൾക്ക് സ്ട്രെസ് വരാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. ഇതൊക്കെ തന്നെ ധാരാളം. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള വേറൊരു കാരണം കൂടിയുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ നല്ല രീതിയിൽ നല്ല ഇടിയും മഴയൊക്കെ വെട്ടിയിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ കൂടുകളിൽ നിന്ന് മുയലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന ഓടുന്ന ശബ്ദങ്ങൾ കേട്ടു. മഴയൊക്കെ മാറി നമ്മൾ കൂട്ടി ചെന്ന് നോക്കിയപ്പോൾ കണ്ടെന്ന് വെച്ചാൽ മുയലുകളൊക്കെ കൂട്ടിന്ന് പുറത്ത് വന്നിട്ട് ഓരോ മൂലയ്ക്കും പോയിരിക്കുന്നുണ്ട്. സംഭവിച്ചെന്താ വെച്ചാൽ ഈ ഇടി വെട്ടിയപ്പോൾ അവർ പേടിച്ചിട്ട് കൂടൊക്കെ തള്ളി തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ഓരോ മൂലയ്ക്കും പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ കൂടിന്റെ ഡോറൊക്കെ തല്ലിപ്പൊളിയാണ്. എങ്കിലും അടിപൊളിയാണ് കേട്ടോ. കൂട് അടിപൊളിയാണ്. പുറത്തുനിന്നൊരു ജീവിക്കും ഉള്ളിലേക്ക് കയറാൻ പറ്റുന്ന, മുയലിനെ ആക്രമിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഈ കൂടുണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി കൂട് തന്നെയാണ്. ഉള്ളിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റിലാണ് വെച്ചിട്ടുള്ളത്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വലിയ ശബ്ദങ്ങൾ, ഇടിമുഴങ്ങുന്നതായാലും പടക്കം പൊട്ടിക്കുന്നതായാലും അതുപോലെ തന്നെ നായകൾ കുരക്കുക, എന്ത് ശബ്ദമായാലും വലിയ ശബ്ദങ്ങളൊക്കെ മുയലുകൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ ശബ്ദങ്ങൾ ഉണ്ടായാലും മുയലുകൾ അത് എഫക്റ്റ് ചെയ്യാതിരിക്കണം എന്നുണ്ടെങ്കിൽ 24 hours എന്തെങ്കിലും ഒരു ശബ്ദങ്ങൾ, റേഡിയോ പോലുള്ള ശബ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന എന്തെങ്കിലും വസ്തുക്കൾ നിങ്ങൾ എന്ത് ചെയ്യാം, കൂടിന്റെ പരിസരത്തോ കൂടിന്റെ ഉള്ളിലൊക്കെ വെച്ചു കൊടുക്കാം. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ശബ്ദം കൊണ്ട് ഇവരുടെ ആ ഒരു ശബ്ദത്തിലേക്ക് ഇവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വേറെ ശബ്ദം ഉണ്ടായി കഴിഞ്ഞാലും, വലിയ ശബ്ദങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും അത് അത്ര പെട്ടെന്ന് അവർക്ക് ഇത് ഏൽക്കില്ല. അപ്പോൾ അമിതമായിട്ടുള്ള ശബ്ദങ്ങൾ നമുക്കൊരു പരിധി വരെ ഇതുകൊണ്ട് നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ ശബ്ദങ്ങൾ മുയലുകൾ നന്നായിട്ട് നല്ല രീതിയിൽ അത് ബാധിക്കുന്നതാണ്. അപ്പോൾ അതിനുള്ള നിങ്ങൾക്ക് ഇതുപോലത്തെ റേഡിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ച് കൊടുക്കാം, സൗണ്ട് മ്യൂസിക് സിസ്റ്റമൊക്കെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടംപോലെ ചെയ്യാം. വെച്ച് കൊടുത്തില്ലെങ്കിലും എന്ന് വെച്ചാൽ പ്രസവിക്കാനായ മുയലുകൾ അങ്ങനെ പേടിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രസവം അബോഷനാവാനും ചത്തുപോകാൻ, കുഞ്ഞുങ്ങൾ ചാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെയ്തു കൊടുക്കുന്നത് നല്ലതാണല്ലോ. റേഡിയോ പോലുള്ള സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം. നിങ്ങൾ കൂടുതലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.